بسم الله الرحمن الرحيم. الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. صدق الله مولانا العلي العظيم وصدق وبلانا رسوله النبي الكريم ونحن على ذلك من الشاهدين والشاكرين والحمد لله رب العالمين. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തക്വയോടുകൂടി ജീവിക്കണമെന്ന് ഞാൻ എന്നെയും തുടർന്ന് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തി അള്ളാഹു നമ്മയേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെയധികം പ്രാധാന്യത്തോടുകൂടി പറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് യൗമുൽ ജുമഅ എന്ന് പറയുന്നത്. യൗമുൽ ജുമഅ എന്നത് നമുക്കറിയാം, വെള്ളിയാഴ്ച എന്ന ദിവസത്തിന് അറബിയിൽ പറയുന്ന പേരുകൂടിയാണ് യൗമുൽ ജുമഅ എന്ന് പറയുന്നത്. ഓരോ ദിവസവും അതിൻ്റെതായ പേരുകൾ നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ യൗമുൽ സബത്ത് എന്ന് ശനിയാഴ്ചക്ക് പറയും, യൗമുൽ അഹദ് ഞായറാഴ്ചക്ക് പറയും, യൗമുൽ ഇസ്നൈൻ, അതുപോലെ യൗമുൽ സലാസ, യൗമുൽ അർബിഅ, യൗമുൽ ഖമീസ്, ശേഷമാണ് യൗമുൽ ജുമഅ ഉണ്ടാകുന്നത്. ഈ യൗമുൽ ജുമഅയെ സംബന്ധിച്ച് ജാഹ്ലിയ കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന അറബികൾ പറഞ്ഞിരുന്നത് അറൂബ എന്നുള്ള പേരായിരുന്നു. പല തഫ്സീറുകളിലും കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്, അറൂബ എന്നാണ് അവർ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇസ്ലാമിക കാലഘട്ടത്തിലാണ് അതിന് യൗമുൽ ജുമഅ, വെള്ളിയാഴ്ച ദിവസം എന്ന ഒരു പേര് രൂപീകൃതമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ദിവസത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിലും സംസാരിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, ഖൈറു യൗമുൻ തലഅത്ത് അലൈഹി ശംസ്, നിങ്ങൾക്ക് ഒരു ദിവസത്തെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ ദിവസം വലിയ ഖൈറാണ്. അത് യൗമുൽ ജുമഅ, യൗമുൽ ജുമഅ ദിവസത്തെ സൂര്യൻ നിങ്ങളിലേക്ക് ഉദിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഖൈറുള്ള, വലിയ നന്മയുള്ള ഒരു ദിവസമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഫീഹി ഖുലിക ആദം വഫീഹി ഉദ്ഖിലൽ ജന്ന വഫീഹി ഉഖ്രിജ മിൻഹ. ആദൻ നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കപ്പെട്ടത് ആ വെള്ളിയാഴ്ചയാണ്. ആദൻ നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് ആ വെള്ളിയാഴ്ചയാണ്. ആദൻ നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നതും വെള്ളിയാഴ്ചയാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഇന്ന ഹാദാ യൗമുൻ ഈദുൻ ജഅലഹുല്ലാഹുൽ മുസ്ലിമീൻ. ഈ ദിവസം, ഈ യൗമുൽ ജുമഅ എന്ന ദിവസം മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഈദായിട്ട് തന്നിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ പെരുന്നാൾ പോലെ, ഒരർത്ഥത്തിൽ മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് ജുമഅ എന്ന് നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം, അതുപോലെ നല്ലതുപോലെ കുളിച്ച് ഒരു പെരുന്നാൾ പോലെ, ആ അർത്ഥത്തിൽ ഒരു ഒരു ആഴ്ചയിലെ ഒരു പെരുന്നാൾ കൂടിയാണ് യഥാർത്ഥത്തിൽ ജുമഅ എന്ന് പറയുന്നത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് ജുമഅ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ സമ്മേളിക്കുക, അല്ലെങ്കിൽ സമ്മേളനം, അല്ലെങ്കിൽ കൂടുക, ഒരുമിച്ച് കൂടുക എന്നൊക്കെയുള്ള ഒരർത്ഥമാണ്. ജൂതന്മാർ ശനിയാഴ്ച ഒരുമിച്ച് കൂടിയിരുന്നു. ജൂതന്മാർ പഴയ കാലഘട്ടം മുതലേ അവർ ശനിയാഴ്ച അവരുടെ ആരാധനകൾ നിറവേറ്റാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരുന്നു. കേരളത്തിലും പഴയകാലത്ത് ജൂതന്മാരൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ഇന്നും കൊച്ചിയിൽ ജൂത പള്ളിയൊക്കെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, മ്യൂസിയം പോലെ. അപ്പോ അവർ അവരുടെ ആരാധനാ സമയമായി കണക്കാക്കിയിരുന്നത് ശനിയാഴ്ചയായിരുന്നു. അതുപോലെ ക്രിസ്ത്യാനികൾ, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവർ ഞായറാഴ്ച അതിൽ പുണ്യം കൽപ്പിച്ചുകൊണ്ട് ആ ഞായറാഴ്ച ഒരു ആരാധനാ ദിവസമാക്കി മാറ്റിയിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും.
എന്നാൽ ഇസ്ലാമികമായിട്ട് നമ്മൾ സമ്മേളിക്കേണ്ട അല്ലെങ്കിൽ ആഴ്ചയിലെ ആരാധനകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം യൗമുൽ ജുമഅ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ് എന്നുള്ളതാണ്. വിശുദ്ധ ഇസ്ലാമില് ഒരു ദിവസത്തിൽ എല്ലാ ദിവസത്തിലും ഓരോ ദിവസത്തിന്റെ 24 മണിക്കൂറുകൾക്ക് ഓരോ മണിക്കൂറിനും പേര് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിലാണ് ഇബാദത്തുകളും കാര്യങ്ങളും ഒക്കെ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പറയാറുണ്ട് ഫജ്ർ, സുബഹ്, സബാഹ്, അതിനുശേഷം ബുഖൂർ, അതിനുശേഷമുള്ള രാവിലെ സുബഹിക്ക് ശേഷമുള്ള ഒരു ടൈമിനെ കുറിച്ചാണ് ബുഖൂർ എന്ന് പറയാറുള്ളത്. റസൂലുള്ളാഹി ഒരിക്കൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ബാരിക്ലി ഉമ്മത്തി ഫീ ബുഖൂരിഹ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ബുഖൂറുകളിൽ അവർക്ക് വലിയ ബർക്കത്തുകൾ ചെയ്യണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ അതുപോലെ ലുഹ, അതൊരു സമയമാണ്, ഓരോ സമയങ്ങൾ, അതുപോലെ ലുഹർ, അതുപോലെ അസർ, പിന്നീട് അസീൽ, അസറിന് ശേഷമുള്ള അസീൽ എന്ന് പറയുന്ന മുഖറത്തം അസീല എന്ന് പറഞ്ഞില്ലേ, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക, തസ്ബീഹ് ചൊല്ലുക എന്ന് പറഞ്ഞതുപോലെയുള്ള, അങ്ങനെ ഓരോ സന്ദർഭത്തിനും ഓരോ മണിക്കൂറുകൾക്കും ഈ പറയുന്നത് പോലെ അറബിയിൽ പേര് നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഓരോ സമയത്തിനും ആ അർത്ഥത്തിൽ വില നിശ്ചയിക്കുമ്പോ ജുമാ ദിവസത്തിൽ നമുക്ക് ഏറെ പുണ്യമുള്ള, ആ ദിവസത്തെ നമ്മൾ ഏറെ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട ഒരു ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഖിയാമത്ത് നാള് സംഭവിക്കുന്ന ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇന്ന യൗമൽ ഖിയാമത്തി യകൂനു യൗമുൽ ജുമഅ എന്നാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ സംഭവിക്കുന്ന ദിവസവും യൗമുൽ ജുമഅ ആണ് എന്നാൽ ഇതുപോലെ ഒരു വെള്ളിയാഴ്ചയാണ് ലോകം അവസാനിക്കുന്നത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ജുമഅ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഖുതുബയും അതുപോലെയുള്ള നമസ്കാരങ്ങളും ഒക്കെ, നമസ്കാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിന്റെ ഏതാണ്ട് അവസാന കാലഘട്ടത്തിൽ, അതായത് ഹിജ്റ പോകുന്നതിന്റെ, സഹാബാക്കളൊക്കെ ഹിജ്റ പോയി, സഹാബാക്കളിൽ പല ആളുകളും മദീനയിലേക്ക് എത്തിയിട്ടുണ്ട്. മദീനയിലേക്ക് എത്തിയ സന്ദർഭത്തിലാണ് ചരിത്രത്തിൽ കാണാൻ കഴിയും മിസ്ഹബ് ഇബ്നു ഉമൈറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കത്ത് എഴുതി അയക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല കത്തുകളും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള, കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള, നിലനിർത്തപ്പെട്ടിട്ടുള്ള ഒരു കത്തുകളുടെ കൂട്ടത്തിലാണ് മിസ്ഹബ് ഇബ്നു ഉമൈറിന് അയക്കുന്ന കത്തിൽ ഇദാ മാല നഹാർ അൻ ശത്രിഹി ഇൻദ സവാലി മിൻ യൗമിൽ ജുമഅ ഫതഖറബു ഇലല്ലാഹി തആല ബി റകഅത്തൈൻ എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ മദീനയിൽ വെള്ളിയാഴ്ച ദിവസം ഒരുമിച്ച് കൂടണം, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ രണ്ട് റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് ളുഹറിന് പകരം രണ്ട് റക്അത്ത് നമസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കത്തയക്കുന്നതായിട്ടും, അത് ലഭിച്ചതിന് ശേഷം മിസ്ഹബ് ഇബ്നു ഉമൈർ അവിടെ 12 ആളുകളുമായിട്ട് അവിടെ ഒരുമിച്ചുകൂടി ജുമാ നമസ്കരിച്ചതായിട്ടും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മക്കയിൽ അന്ന് അതിനുള്ള സാഹചര്യമില്ല, മക്കയിൽ വലിയ വലിയ പ്രതിബന്ധങ്ങളും മുസ്ലിങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ സാധിക്കാതിരുന്ന ഒരു ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിൽ തന്നെ യഥാർത്ഥത്തിൽ മദീനയിൽ ഈ ജുമാ ആരംഭിക്കുന്നുണ്ട്. പിന്നീട് വലിയ താമസമില്ലാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് ചെല്ലുന്നുണ്ട്. മദീനയിലേക്ക് ചെല്ലുന്നുണ്ട്, നബി ഖുബായിൽ തിങ്കളാഴ്ച ദിവസം ഖുബായിൽ എത്തുന്നുണ്ട്. അതിനുശേഷം വെള്ളിയാഴ്ചയാകുമ്പോൾ മദീനയിലേക്ക് ചെന്നിട്ട് ഒരു സഹാബിയുടെ വീട്ടിലാണ് ബനീ സാലിം ഇബ്നു ഔഫ് എന്ന് പറയുന്ന ഒരു അൻസാരിയായ സഹാബിയുടെ വീട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ജുമഅ നടത്തുന്നത് എന്നാണ് ചരിത്രരേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രവാചകനോടൊപ്പം പല സന്ദർഭങ്ങളിൽ 12 ആളുകൾ നമസ്കരിച്ച സന്ദർഭവും, അതുപോലെ 40 ആളുകൾ നമസ്കരിച്ച സന്ദർഭവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില ഘട്ടത്തിലൊക്കെ നമ്മൾ ജുമായ്ക്ക് 40 ആളുകൾ വേണം എന്ന് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, ആ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ അതിൽ 15 അഭിപ്രായങ്ങൾ പ്രമുഖരായ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. 15 അഭിപ്രായങ്ങൾ, 40 വേണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, 12 വേണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, 2 പേരാണെങ്കിലും ജുമാ നമസ്കരിക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ആ വിഷയത്തിലുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, അൽ ജുമഅത്തു ഹഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ ഫീ ജമാഅത്തിൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതായത് ഒരു ജമാഅത്തായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു കൂട്ടമായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ബാധ്യതപ്പെട്ടതാണ്, അവരുടെ ബാധ്യതയാണ് ജുമഅ നമസ്കാരം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ ഹദീസിനെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഒരു കൂട്ടം മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ് ജുമഅ എന്ന് പറയുമ്പോൾ ആ ഹദീസിനെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് പണ്ഡിതന്മാർ മറ്റൊരു ഹദീസ്, പ്രവാചകന്റെ മറ്റൊരു ഹദീസ് ശ്രദ്ധിക്കുകയാണ്. ആ ഹദീസിൽ റസൂലുള്ള പറയുന്നത് അൽ ഇസ്നാനി ഫമാ ഫൗകഹുമാ ജമഅ എന്നാണ്. അതായത് രണ്ടോ അതിലധികമോ ആളുകൾ ഉണ്ടെങ്കിൽ അതൊരു കൂട്ടമായി, അതൊരു ജമാഅത്തായി എന്ന് റസൂൽ മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അപ്പോ അത് എടുത്തുകൊണ്ടാണ്, ആ രണ്ട് ഹദീസുകൾ വെച്ചുകൊണ്ടാണ് പല പണ്ഡിതന്മാരും സയ്യിദ് സാബിഖിനെ പോലെയുള്ള പണ്ഡിതന്മാർ അടക്കമുള്ളവർ ഇതുപോലെ ഫിഖ് സുന്ന അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. രണ്ടാള് ഇമാമു കൂടാതെ രണ്ടാളാണുള്ളതെങ്കിലും ജുമഅ നിർബന്ധമാണ് എന്നുള്ളതാണ്. ജുമാ നമസ്കാരം നിർബന്ധമാകുന്നത് യഥാർത്ഥത്തിൽ അതൊരു ഫർള് ഐനായിട്ടുള്ള എല്ലാവരുടെ മേലും നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. എല്ലാവരും എന്ന് പറയുമ്പോൾ അവിടെ പുരുഷന്മാരാണ്, ബുദ്ധിയും സ്ഥിരതയും പ്രായപൂർത്തിയും ഒക്കെയുള്ള പുരുഷന്മാരായ ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ജുമാ നിർബന്ധമാകുന്നത്. അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ ബുദ്ധിഭ്രമമുള്ള ആളുകൾക്കും അങ്ങനെയുള്ള ആളുകൾ അതുപോലെ രോഗികൾ യാത്രക്കാർ അങ്ങനെയുള്ള ആളുകൾക്ക് ജുമഅ നിർബന്ധമില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ നിസ്കരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി ഒരാൾ യാത്ര പോകുന്നു, അയാൾക്ക് ജുമഅ നമസ്കരിക്കാൻ അവസരം കിട്ടി, അയാൾ നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീ പള്ളിയിൽ വന്നിട്ട് ജുമഅ നമസ്കരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നബിയുടെ പല ഘട്ടങ്ങളിലും സ്ത്രീകൾ ജുമഅ നമസ്കാരത്തിലും ജമാഅത്ത് നമസ്കാരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്നാൽ അവർക്കതൊരു നിർബന്ധമായിട്ട് നിങ്ങൾ വന്നേ മതിയാവുകയുള്ളൂ, നിങ്ങൾ പുരുഷന്മാരെ പോലെ നിങ്ങൾ നിർബന്ധമായും വന്നേ മതിയാവുകയുള്ളൂ എന്ന ഒരു നിർബന്ധം കൊടുത്തിട്ടില്ല. അത് കുട്ടികൾക്കും അതുപോലെ യാത്രക്കാർക്കും രോഗികൾക്കും ഒക്കെ ആ പരിഗണന ഇസ്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിലാണ് ആ വിഷയം കാണേണ്ടത്. അല്ലാഹു ഖുർആനിലൂടെ സൂറത്തുൽ ജുമഅയിൽ അവസാന ഭാഗത്ത് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമഅ, നിങ്ങൾ ഏ വിശ്വാസികളെ, നമ്മളെ അള്ളാഹു വിളിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി, വിളിക്കപ്പെട്ടാൽ, മീ യൗമിൽ ജുമഅ, ജുമഅയിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടാൽ, നിങ്ങൾ അതിവേഗത്തിൽ ജുമഅയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. അതിവേഗത്തിൽ ജുമഅയിലേക്ക് എത്തിപ്പെടുക, നിങ്ങളെ ജുമഅയിലേക്ക് വിളിക്കപ്പെട്ടാൽ അവിടെ ഉദ്ദേശിക്കുന്നത് അദാനാണ്. ജുമഅയിലേക്ക് വിളിക്കപ്പെടുന്ന ബാങ്കാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് തഫ്സീർ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ ബാങ്കിന്റെ വിഷയത്തിലും നമുക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. രണ്ട് ബാങ്ക് കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പോ പള്ളികളിൽ ആദ്യം ഒരു ബാങ്ക് വിളിക്കും, പിന്നെ ജുമഅയ്ക്ക് വേണ്ടി വീണ്ടും നമ്മൾ ഒരു ബാങ്ക് വിളിക്കാറുണ്ട് ഖുത്ബ തുടങ്ങുന്നതിന് മുമ്പായിട്ട്. അപ്പോ യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്ന ബാങ്ക് എന്ന് പറയുന്നത്, നബി നിർവഹിച്ചിരുന്ന ബാങ്ക് എന്ന് പറയുന്നത് ജുമഅയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ പള്ളിയിലേക്ക്, വീട്ടിൽ നിന്നാണ്, നബിയുടെ വീടും പള്ളിയും ഒക്കെ അടുത്തടുത്താണ് നമുക്കറിയാം. അപ്പൊ നബി നേരെ വന്നിട്ട് മിമ്പറിൽ കയറിയിരിക്കും, അത് സലാം പറഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കും, അപ്പോഴാണ് ബാങ്ക് കൊടുക്കുന്നത്. ഈ ബാങ്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്ന ബാങ്ക്. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ഈ ബാങ്കാണ് ഉണ്ടായിരുന്നത്, ഈ ഒരു ബാങ്ക്. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ഈ ഒരു ബാങ്കാണ് ഉണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെയാണ് ഈ രണ്ട് ബാങ്ക് വന്നത് എന്ന് ചോദിച്ചാൽ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആളുകൾ കൂടുകയും ആളുകൾ അങ്ങാടികളിൽ നിൽക്കുകയും തെരുവുകളിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ അവരെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സൗറാ എന്ന് പറയുന്ന മദീനയിലെ ഒരു സ്ഥലത്താണ് ഈ ബാങ്ക് കൊടുത്തത്. ആദ്യം നമ്മൾ ഇപ്പോ അത് ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ പിന്തുടരുന്ന, പലരും പിന്തുടരുന്ന, പല പള്ളികളിലും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ ബാങ്കിന്റെ ആ ഒരു ഒരു സ്രോതസ്സ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഒരു ബാങ്ക് ആവശ്യമെങ്കിൽ ഒരു ബാങ്ക് വിളിച്ചാൽ മതി, ഇനിയിപ്പോ ഒരാൾ രണ്ട് ബാങ്ക് വിളിച്ചത് പറഞ്ഞിട്ട് അത് കുറ്റം പറയേണ്ട ആവശ്യവുമില്ല, അതങ്ങനെ ആവശ്യമായി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതുമാണ് എന്നാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അങ്ങനെ ജുമായ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടാൽ നിങ്ങൾ എളുപ്പത്തിലാക്കുക, നിങ്ങൾ വേഗത്തിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ധൃതിയിലാക്കുക. അവിടെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ പള്ളിയിലേക്ക് ഫിസിക്കലായിട്ട് ഓടി വരിക എന്നുള്ളതല്ല. ഫിസിക്കലായിട്ട് ഇപ്പോൾ ശാരീരികമായിട്ട് നമ്മൾ പള്ളിയിലേക്ക് വേഗത്തിൽ ഓടി വരുന്നു എന്ന ഒരു അർത്ഥമല്ല, മറിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ഏത് വ്യവഹാരത്തിലാണോ ഏർപ്പെട്ടിരുന്നത് അതവിടെ നിർത്തിയിട്ട് ജുമായാണ് എന്ന് ബാങ്ക് കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ നമുക്ക് ഓർമ്മ വന്നാൽ നമ്മൾ ഉടൻ തന്നെ അതിൽ നിന്ന് നിർത്തിയിട്ട് നമ്മൾ പള്ളിയിലേക്ക് എത്രയും വേഗം എത്താൻ വേണ്ടി നോക്കണമെന്നാണ് അള്ളാഹു നമ്മളെ നമ്മളോട് പറയുന്നത്. അള്ളാഹുവിന്റെ ദിക്കറിലേക്ക് നിങ്ങൾ ഓടിയെത്തണം. അവിടെ അള്ളാഹുവിന്റെ ദിക്കറ് എന്ന് പറഞ്ഞത് ഖുതുബയാണ് എന്നാണ് പല തഫ്സീർ പണ്ഡിതന്മാരും പറയുന്നത്. ഭൂരിഭാഗം തഫ്സീർ പണ്ഡിതന്മാരും അവിടെ ഖുതുബ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പള്ളിയിലേക്ക് എത്രയും വേഗം ചെല്ലണം, ദിക്കറുള്ള എന്ന് അവിടെ പറഞ്ഞത് ഖുതുബയാണ് എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു പറയുകയാണ് നിങ്ങളുടെ കച്ചവടം നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ വരണം, നിങ്ങളുടെ കച്ചവടം അവസാനിപ്പിക്കണം. അവിടെ ഈ പറയുന്നത് പോലെ ജുമാ സമയമായി കഴിഞ്ഞാൽ നമ്മൾ കച്ചവടം അതുപോലെയുള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ട് ജുമാ നിർബന്ധമുള്ള ആളുടെ രീതി എന്ന് പറയുന്നത് പിന്നീട് എത്രയും വേഗം പള്ളിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇദാ കാന യൗമുൽ ജുമഅത്തി വഖഫ അലാ കുല്ലി ബാബിൻ മിൻ ബാബിൻ മിൻ അബ്വാബിൽ മസ്ജിദ് മലായികത്തുൻ യക്തുബൂന അൽ അവ്വലു ഫൽ അവ്വലു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ജുമാ ദിവസം പള്ളിയുടെ വാതിലുകളിൽ മലക്കുകൾ ഹാജരാകും. നമ്മൾ ഒരുപക്ഷെ കുറെ കേട്ടിട്ടുള്ളതാണ്, പള്ളിയുടെ വാതിലിൽ മലക്കുകൾ ഹാജരാവുകയും ആദ്യം വരുന്നവരുടെ പേരുകൾ മലക്കുകൾ എഴുതി വെക്കുകയും ചെയ്യും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇത് വെറുതെ എഴുതി വെക്കുന്നതല്ല, മലക്കുകൾ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ പള്ളിയിൽ ഉസ്താദോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും രേഖപ്പെടുത്തുന്നത് പോലെയല്ല, അതൊരു രേഖയാണ്. എവിടേക്കുള്ള രേഖ എന്ന് ചോദിച്ചാൽ പുനരുദ്ധാരണ നാളിൽ നമ്മുടെ ക്രമം ഇതിനനുസരിച്ചായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആദ്യം ജുമായ്ക്ക് വന്ന ആൾ, രണ്ടാമത് ജുമായ്ക്ക് വന്ന ആൾ, അതിനുശേഷം വന്ന ആൾ, ആ ഒരു ക്രമമായിരിക്കും പുനരുദ്ധാരണ നാളിൽ പരിഗണിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ അത് വളരെ പുണ്യമുള്ള, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നത് ദാലിക്കും ഹൈറുല്ലക്കും ഇങ്കുന്തും താലമോൻ, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം അതാൻ. നമ്മള് പലപ്പോഴും പറയാറുണ്ടല്ലോ, അദ്ദേഹം അറിയുന്ന ആളാണ്, കൂടുതൽ പറയണ്ട എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാഹു നമ്മളെ അംഗീകരിച്ചുകൊണ്ട് ഒരു വർത്തമാനം പറയുകയാണ്, നിങ്ങൾ അറിവുള്ളവരാണോ, നിങ്ങൾ നല്ലവരാണോ, എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം നിങ്ങൾ എത്രയും വേഗം പള്ളിയിലേക്ക് എത്തുക എന്നുള്ളതാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അതിനുശേഷമോ നിങ്ങൾ വന്നിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ടു മണിക്കൂർ അല്ലെങ്കിൽ അസർ വരെ പള്ളിയിൽ ഇരിക്കണമെന്ന് അള്ളാഹു പറഞ്ഞില്ല. അള്ളാഹു പറയുന്നത് ഈ ആയത്തിറങ്ങുന്നതിന് ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ ആയത്തിറങ്ങുന്നത് മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ക്ഷാമം വല്ലാതെ ഉള്ള കാലഘട്ടമാണ്. എന്ന് പറഞ്ഞാൽ ഭക്ഷണമില്ല, ആകെ പ്രയാസപ്പെട്ട് ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ കാലത്ത് ഈ ഖുതുബ നടക്കാൻ പോകുന്ന ആ സന്ദർഭത്തിൽ ഒരു കച്ചവട സംഘം വരികയും പെട്ടെന്ന് പള്ളിയിൽ ഉണ്ടായിരുന്ന ആളുകൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോ ചരിത്രത്തിൽ കാണാൻ സാധിക്കും 12 ആളുകൾ മാത്രമായി പള്ളിയിൽ, ബാക്കിയുള്ള കുറച്ചുള്ള ആളുകൾ ഈ കച്ചവട സ്ഥലത്തേക്ക് പോയി, സാധനങ്ങൾ വാങ്ങി വെക്കാൻ കഴിയുമെങ്കിൽ വാങ്ങാൻ വേണ്ടിയായിരിക്കാം പോയത്. അപ്പോ ആ സമയത്താണ് ഈ ആയത്ത് അവതരിക്കുന്നത് എന്നാണ് ഈ ആയത്തിന്റെ പശ്ചാത്തലം. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഫൈദാ ഖുദിയത്തി സ്സലാത്തു ഫന്തശിറൂ ഫിൽ അർദ്, എന്നിട്ട് നിങ്ങൾ നമസ്കാരം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാലോ ഫന്തശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫളില്ല, നിങ്ങൾ ഭൂമിയിൽ വ്യാപരിച്ചു കൊള്ളുക, നിങ്ങൾ നിങ്ങളുടെ കച്ചവടവുമായിട്ടും ഫബത്തവും ഇൻഫമലില്ല, അള്ളാഹുവിന്റെ ഔദാര്യം കാംക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തേടിക്കൊണ്ട് നിങ്ങൾ ഭൂമിയിൽ വ്യാപരിച്ചു കൊള്ളുക എന്നാണ് അള്ളാഹു പറയുന്നത്.
അതിനുശേഷമോ വദക്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക. അത് പിന്നെ നമ്മൾ നമസ്കാരത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും ഉണ്ടാകേണ്ട ഒരു വസ്തുതയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാകാൻ വേണ്ടിയാണ്. നമ്മൾ ചില ആളുകളെ കുറിച്ച് ചില സന്ദർഭത്തിൽ നമ്മൾ പറയും, ആ ജോലി പെർഫെക്റ്റ് ആയിട്ട് ചെയ്താൽ അതിനൊരു പ്രൊമോഷൻ കിട്ടുമെന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ അള്ളാഹു പറയുകയാണ്, നിങ്ങളത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്താൽ, നിങ്ങൾ ഖുർആൻ പറഞ്ഞതുപോലെ, ഞാൻ പറഞ്ഞതുപോലെ, റസൂല് കാണിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും അത് തന്നെയാണ്. അതുകൊണ്ട് വിജയികളുടെ കൂട്ടത്തിൽ പെടാൻ നമുക്ക് സാധ്യമാകണം. നമ്മൾ നേരത്തെ പള്ളിയിലേക്ക് ജുമായുമായി ബന്ധപ്പെട്ട് നേരത്തെ വരിക എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ കൽപ്പന നമ്മൾ കൂടുതലും അങ്ങനെ വരുന്നവരാണ് എങ്കിലും വല്ലപ്പോഴും നമ്മൾ മറന്നാൽ പോലും ആ അതിനൊരു ഓർമ്മപ്പെടുത്തലായി ഈ ഖുത്ബ കണ്ടുകൊണ്ട് നമ്മൾ ആ അർത്ഥത്തിൽ പള്ളിയിലേക്ക് വേഗത്തിൽ വരുന്നവരായിട്ട്, അതുപോലെ ജുമായുമായി ബന്ധപ്പെട്ട് ധാരാളം സുന്നത്തുകളുണ്ട്, നല്ലതുപോലെ കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, അതുപോലെ സുഗന്ധം പൂശുക, ദന്തശുദ്ധീകരണം വരുത്തുക, അതുപോലെ പള്ളിയുടെ അടുത്തുള്ള ആളുകളാണെങ്കിൽ നടന്നു വരാൻ കഴിയുന്നവരാണെങ്കിൽ നടന്നു വരിക. അതുകൊണ്ട് നമസ്കാരം ലേറ്റാകുമെന്ന് ഭയന്നാൽ, അല്ലെങ്കിൽ പള്ളിയിൽ എത്താൻ വൈകുമെന്ന് ഭയന്നാൽ അതിന്റെ ആവശ്യവും ഇല്ല. അതുപോലെ സൂറത്തുൽ കഹ്ഫ് ആ ദിവസം പാരായണം ചെയ്യുക. അതുപോലെ സുബഹി നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ സജദ പാരായണം ചെയ്തിട്ടുണ്ട്. അതുപോലെ പള്ളിയിൽ വന്നാൽ നമ്മൾ തഹിയത്ത് നമസ്കാരം നിർവഹിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ. അതുപോലെ നമുക്ക് ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരുന്നവരാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എത്ര തന്മയത്വത്തോടു കൂടിയാണ് എന്നറിയണം. എന്നുവെച്ചാൽ ഉറക്കം വന്നാൽ നിങ്ങൾ ആ സ്ഥലം മാറിയിരിക്കുക. ഉറക്കത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട്, ഉറക്കം മനുഷ്യനാണല്ലോ, ഇപ്പൊ ഉറക്കം വന്നു കഴിഞ്ഞാൽ ആ സ്ഥലം മാറിയിരിക്കുക എന്ന് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിജയികളുടെ കൂട്ടത്തിൽ പെടേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بدين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 8547539820.